ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത് വന്നിട്ടുള്ളത് ഒരു ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനാണ്. വേർപൂളിൻ്റെ 123 ബോർഡൊക്കെ വരുന്ന ടൈപ്പ് ഒരു വാഷിംഗ് മെഷീനാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സ്പിൻ ചെയ്യുന്ന ടൈമിൽ നല്ല സൗണ്ടാണ്. നമ്മൾ സ്പിന്നിക്ക് ഇട്ട് ചെക്ക് ചെയ്യുമ്പോഴും നല്ല സൗണ്ട് വരുന്നുണ്ട്. വേർപൂളിൻ്റെ കൂടുതലായിട്ടും കംപ്ലൈൻറ്റ് വരുന്നൊരു ഭാഗമാണ് ഈ സൗണ്ട് എന്നുള്ളത്. അതായത് വാഷിങ്ങിലൊന്നും കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, സ്പിൻ ചെയ്യുന്ന ടൈമിലാണ് നല്ല സൗണ്ട് വരിക. ഇതിൻ്റെ കംപ്ലൈൻറ്റ് എന്താ വെച്ചാൽ, ഇതിൻ്റെ മെക്കാനിസത്തിന്മേൽ വരുന്ന ഒരു ബെയറിങ് കംപ്ലൈൻ്റ് ആവുന്നത് കൊണ്ടാണ്. ഇതിൻ്റെ വാട്ടർ സീല് ഡാമേജ് ആയിട്ട് ഇതിൻ്റെ ബെയറിങ്ങൊക്കെ വന്നിട്ട് ബെയറിങ് ഡാമേജ് ആകുമ്പോഴാണ് ഈ സൗണ്ട് വരുന്നത്. വളരെ നല്ല സൗണ്ടാണ് ഇതിനുള്ളത്. വാഷിങ്ങിലും കംപ്ലൈൻറ്റ് കാണിക്കില്ല, സ്പിൻ ചെയ്യുന്ന ടൈപ്പിലാണ് ഇങ്ങനെ കംപ്ലൈൻറ്റ് കൂടുതലായിട്ട് കാണിക്കുക. അപ്പോൾ അതിൻ്റെ ബെയറിങ്, അതിൻ്റെ വാട്ടർ സീല് കാര്യങ്ങളൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്യണതാണ് ഇത് കാണിക്കുന്നത്. അതിനെ ആദ്യം ഇതിൻ്റെ ബാക്ക് കവർ റിമൂവ് ചെയ്യാം. 4 സ്ക്രൂ വരും, 4 സ്ക്രൂ റിമൂവ് ചെയ്യാം. ശേഷം ഈ വയറിംഗ് കിറ്റൊക്കെ നമുക്ക് റിമൂവ് ചെയ്യണം. ഇതിൻ്റെ മേലത്തെ ടോപ്പ് ഊരി കഴിഞ്ഞാലാണ് നമുക്ക് നല്ല സിമ്പിളായിട്ട് ഇത് റിപ്പയർ ചെയ്യാൻ സാധിക്കും. ഇതിൻ്റെ കൊട്ടയച്ചെടുക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ വയറിങ് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യുക. ഒക്കെ ക്ലിപ്പാണ്, കണക്ടറുകളാണ് വരുന്നത്, അതൊക്കെ റിമൂവ് ചെയ്ത് കൊടുത്താൽ മതി. അത് മോട്ടറിലോട്ട് പോകുന്ന കണക്ഷനാണ് ഇത് റിമൂവ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഡ്രെയിൻ മോട്ടറിൻ്റെ കണക്ഷൻ, കപ്പാസിറ്ററിലോട്ട് വരുന്ന കണക്ഷൻ, 2-3 കണക്ഷനാണ് ഇതിൻ്റെ താഴെ ഭാഗത്തുള്ളത്. അതൊക്കെ റിമൂവ് ചെയ്യാം. അതുപോലെ ഇത് എർത്ത് വയറാണ്. അങ്ങനെ മുകളിലോട്ട് പോണ അതിൻ്റെ ക്ലിപ്പൊക്കെ റിമൂവ് ചെയ്യുക. വയറിങ്ങിട്ട് കണ്ട് ഊരി എടുക്കേണ്ടി വരും. അങ്ങനെ വയറിങ്ങിറ്റിൻ്റെ ക്ലിപ്പൊക്കെ ഊരിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രഷർ സ്വിച്ചിലോട്ട് പോകുന്ന പൈപ്പ്, ഇതിൻ്റെ വാട്ടർ ലെവൽ സെൻസറിൻ്റെ പൈപ്പ് റിമൂവ് ചെയ്യുക. അതിൻ്റെ ക്ലിപ്പുകൾ കാര്യങ്ങളൊന്നും മിക്സ് ആവരുത്. ശേഷം ഇതിൻ്റെ മുകളിലത്തെ ടോപ്പ് സിമ്പിളായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് ഇതിൻ്റെ ബാലൻസിങ്, ഇതിൻ്റെ മുകളിൽ വരുന്ന ഈ ടോപ്പ്, ഇത്
സ്ക്രൂ ഇല്ല, നല്ല ക്ലിപ്പിലാണ് ഇത് ലോക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അത് റിമൂവ് ചെയ്യാം. എല്ലാ ഭാഗത്തും ക്ലിപ്പാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ പൊളിസിലേറ്റർ അയക്കണം, റിമൂവ് ചെയ്യണം. അതിനായിട്ട് പൊളിസിലേറ്ററിൻ്റെ മേലുള്ള ഈ ടോപ്പ് റിമൂവ് ചെയ്യുക. പക്ഷെ അതിൻ്റെ ഉള്ളിലൊരു 10-ൻ്റെ നെറ്റ് വരുന്നുണ്ട്. അത് റിമൂവ് ചെയ്തതിന് ശേഷം ഇതുപോലെ പൊളിസിലേറ്റർ എടുക്കാവുന്നതാണ്. ശേഷം അടുത്തതായിട്ട് അയക്കാനുള്ളത് ഇതിൻ്റെ ഹബ്ബാണ്. ഹബ്ബിലാണ് ഇതിൻ്റെ ടബ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് റിമൂവ് ചെയ്യാൻ അയച്ച് നോക്കുക. കാരണം കുറേ കാലപ്പഴക്കം കൊണ്ട് വെള്ളമൊക്കെ തട്ടിയിട്ട് ഡാമേജ് വന്നിട്ടുണ്ടാവും. അയച്ച് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. പുതിയ ഹബ്ബ് റീപ്ലേസ് ചെയ്യണം. അതുപോലെ തന്നെ നല്ല അയക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ക്ലീൻ ചെയ്യണം. അതാണ് ഇതിൻ്റെ മെക്കാനിസം വരുന്നത്. ഇനി കൊട്ട, ഇതിൻ്റെ മെയിൻ ടബ്ബ ഇത് റിമൂവ് ചെയ്യുക. ഈ 4 ബാലൻസിങ് സ്പ്രിങ്ങുമേലാണ് ഇത് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ലോക്കിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ മെക്കാനിസം വരുന്നത്. ഇത് മോട്ടർ വെച്ച് മെക്കാനിസമാണ്. മോട്ടർ ബെൽറ്റ് മുഖേനയാണ് മെക്കാനിസം വർക്ക് ചെയ്യുന്നത്. ഇതിന് ഡാമേജ് ഉണ്ടോയെന്ന് നോക്കണം. ഇതിന് ഷാഫ്റ്റിൽ സ്ക്രാച്ചോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് റീപ്ലേസ് ചെയ്യണം. അതുപോലെ തന്നെ ഈ ബെയറിംഗ് ആണ് ഡാമേജ് ആയിട്ടുള്ളത്. നല്ല സൗണ്ട് ഉണ്ട്. ഈ ബെയറിംഗ് പോയത് കൊണ്ടാണ് ഈ സൗണ്ട് വരുന്നത് സ്പിൻ ചെയ്യുന്ന ടൈമിൽ. ബെയറിംഗ് ഒക്കെ നമ്മൾ റിമൂവ് ചെയ്ത്, ഇതാണ് ഇതിൻ്റെ ബെയറിംഗ് വാട്ടർ സീൽ. ഇത് വാട്ടർ സീലാണ്. ഈ സാധനം ഡാമേജ് ആയിട്ടാണ്, ഇതിൻ്റെ വെള്ളം ഇറങ്ങിയിട്ടാണ് ഈ ബെയറിംഗ് പോകുന്നത്. വാട്ടർ സീലിൻ്റെ നേരെ താഴെ ഭാഗത്തായിട്ടാണ് ഈ ബെയറിംഗ് വരുന്നത്. കാലപ്പഴക്കം കൊണ്ട് വാട്ടർ സീൽ ഡാമേജ് വരും. അതുകൊണ്ട് ബെയറിംഗ് വെള്ളം വന്നിട്ട് ആണ് ഈ സൗണ്ട്. ബെയറിംഗ് കംപ്ലീറ്റ് ആയതുകൊണ്ടാണ് ഈ സൗണ്ട് വരുന്നത്. അതുപോലെ തന്നെ പുതിയ ബെയറിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് റീപ്ലേസ് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൻ്റെ മെക്കാനിസത്തിൻ്റെ താഴെ ഭാഗത്തായിട്ടും ഒരു ബെയറിംഗ് ഉണ്ട്. ഈ 2 ബെയറിംഗ് നമ്മൾ റീപ്ലേസ് ചെയ്യണം. അതുപോലെ തന്നെ ഫിക്സ് ചെയ്യുന്ന ഭാഗത്ത് എന്തെങ്കിലും ക്ലീൻ ആക്കാനുണ്ടെങ്കിൽ അത് ക്ലീൻ ചെയ്യാം. ഉള്ളിലെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഡാമേജ് ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ ബെയറിംഗ് ഒക്കെ ഓർഡർ ചെയ്ത് ഇതുപോലത്തെ 2 ബെയറിംഗാണ് ഫിറ്റ് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ വാട്ടർ സീല് വേർപൂളിൻ്റെ കമ്പനി സ്പെയറലാണ്. അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിന് ഇതിൻ്റെ ഈ സെറ്റിൽ ഫിക്സ് ചെയ്യുക. അതുപോലത്തെ ഒരു ബെയറിങ്ങും മറ്റേ വാട്ടർ സീലും നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് സെറ്റ് ചെയ്യുക. 4-6 സ്ക്രൂവിലാണത് സെറ്റ് ചെയ്യാനുള്ളത്. അതുപോലെ സെറ്റ് ചെയ്യുക. അങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ പുതിയ ഹബ്ബ് നമ്മൾ പുതിയത് ഫിക്സ് ചെയ്തിട്ടുണ്ട്.
വയറിങ് കാര്യങ്ങളൊക്കെ നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് വർക്കിങ്ങിലിട്ട് വാഷിങ് ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, സൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല. വർക്കിങ്ങൊക്കെ കണ്ടീഷനാണ്, വേറെ വാട്ടർ ലീക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. വാട്ടർ ലീക്ക് കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെക്ക് ചെയ്യണം. ബെയറിങ് കാര്യങ്ങളൊക്കെ മാറ്റിയത് കൊണ്ട് തന്നെ നല്ല വർക്കിംഗ് ഒക്കെ നല്ല സ്മൂത്താണ്. ഇതായിരുന്നു മുമ്പത്തെ സൗണ്ട്, സ്പിന്ന് ചെയ്തപ്പോഴുള്ള സൗണ്ട്. ഭയങ്കര സൗണ്ടായിരുന്നു. ശേഷം നമ്മൾ ബെയറിങ് മാറ്റിയതിന് ശേഷമുള്ള സൗണ്ടാണിത്. അത്യാവശ്യം നല്ല രീതിയിൽ മാറ്റമുണ്ട്. വർക്കിംഗ് ഒക്കെ അത്യാവശ്യം നല്ല സൂപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, വേറെ സൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.